ശരി. യൂജിൻ പെരേര, ഫാദർ യൂജിൻ പെരേര, ലത്തീൻ അതിരൂപതയുടെ നേതാവ്. അദ്ദേഹം ഇപ്പോൾ മാധ്യമങ്ങളെ കാണുകയാണ്. തത്സമയം അവരെയൊക്കെ കാണുന്നതായിട്ട്, യഥാർത്ഥത്തിൽ ആ പ്രദേശത്തുള്ള മത്സ്യത്തൊഴിലാളികൾ, ഞങ്ങളെന്നും വിളിക്കണ്ട, ആ പ്രദേശത്തുള്ള മത്സ്യത്തൊഴിലാളികളാണ് ഈ ദുരന്തം അനുഭവിക്കുന്ന. അവരെ വിളിച്ചു കണ്ടാൽ അവർ കൃത്യം കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും. അതുപോലെ തന്നെ വിഴിഞ്ഞം മത്സ്യബന്ധന തുറമുഖവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, അപ്പം ഇക്കാര്യങ്ങളിൽ ഒരു ലെവലേഷൻ പോലും മുന്നോട്ട് പോകുന്നില്ല. ആദ്യം പറഞ്ഞിരുന്നു നഷ്ടമുണ്ടാകുന്ന, തൊഴിൽ നഷ്ടമുണ്ടാകുന്ന മത്സ്യബന്ധന ഉപകരണങ്ങൾ ഉപയോഗിക്കാൻ പറ്റാത്ത ആളുകൾക്ക്, ചിപ്പി തൊഴിലാളികൾക്കൊക്കെ അവരുടെ നഷ്ടത്തിന് ആനുപാതികമായ കോമ്പൻസേഷൻ കൊടുക്കണമെന്ന് പറഞ്ഞു. പക്ഷെ ആ കോമ്പൻസേഷൻ പോലും ഇതുവരെയും പൂർത്തിയായിട്ടില്ല. അപ്പോൾ ഈ നടപടികളൊന്നും മുന്നോട്ട് കൊണ്ടുപോകാതെ ആ പ്രദേശത്തെ മത്സ്യത്തൊഴിലാളികളെയും ചിപ്പി തൊഴിലാളികളെയും ആ പ്രദേശവാസികളെയും ഒക്കെ വിശ്വാസത്തിലെടുക്കാതെ ഇപ്പം നടത്തുന്നത് വെറും ഒരു കണ്ണിൽ പൊടിയിടുന്ന ഒരു നടപടിയാണ്. കാരണം ഓഗസ്റ്റ് മാസത്തിൽ മത്സ്യത്തൊഴിലാളികൾ തന്നെ അവർ വിവരാവകാശമനുസരിച്ച് ഈ പോർട്ടിൻ്റെ അവസ്ഥ എന്താണെന്നുള്ള വിവരം എടുത്തു. അപ്പോൾ വിവരാവകാശമായിട്ട് ബന്ധപ്പെട്ട് കിട്ടിയിരിക്കുന്ന മറുപടി ഇതാണ്, 60% പണിയെ പൂർത്തിയായിട്ടുണ്ട്. 3.2 കിലോമീറ്റർ വരുന്ന ഈ പുലിമുട്ടിൽ 2.2 മീറ്റർ മാത്രമേ ആയിട്ടുള്ളൂ. പിന്നെ ഇതിനോടനുബന്ധിച്ച് ഈ ചിത്രം നമ്മൾ പരിശോധിച്ചാലും, നിങ്ങളെല്ലാവരും പത്രത്തിലൊക്കെ പോയി, ഇതിനകത്തൊരു 44 കാര്യങ്ങൾ ഈ പോർട്ട് കമ്മീഷൻ ചെയ്യണമെങ്കിൽ 44 കാര്യങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞിരിക്കുന്നു. അതിനോടനുബന്ധിച്ചുള്ളതാണ് റോഡുകളുടെ വികസനം. നിങ്ങൾ കഴിഞ്ഞ ദിവസം പത്രത്തിൽ കണ്ടതാണ് വിഴിഞ്ഞത്ത് നിന്ന് നവായിക്കുളം വഴി റിംഗ് റോഡ്. ഈ റിംഗ് റോഡ് നടത്താൻ ആളുകളൊക്കെ വളരെ മനസ്സോടുകൂടി മുന്നോട്ട് വന്നു. അവരോടൊക്കെ പറഞ്ഞു നിങ്ങൾക്ക് നല്ല കോമ്പൻസേഷൻ തരാം, നിങ്ങൾ അന്തസ്സായി പുനരധിവസിപ്പിക്കാം. ഇപ്പോൾ അത് വലിയ തടസ്സത്തിൽ വന്നിരിക്കുകയാണ്. ഇതുപോലെ തന്നെയാണ് ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട ധാരാളം അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനങ്ങളുടെ കാര്യം. അതൊക്കെ നടപ്പിലാക്കി ഇത് കമ്മീഷൻ ചെയ്ത് ജനങ്ങൾക്ക് ഇത് സമർപ്പിക്കുന്ന ഒരവസ്ഥയല്ല. ഇത് കുടിയിടാൻ വേണ്ടി നടത്തുന്ന ഒരു മാമാങ്കമായിട്ടാണ് കാണുന്നത്. അത്തരം കാര്യത്തിലൊക്കെ ഒരു ഉത്തരവാദിത്വപ്പെട്ട ഒരു സഭാ സംവിധാനവും ഇതിൻ്റെ ഇരകളായി തീർന്ന ജനങ്ങളെ പ്രതിനിധാനം ചെയ്യണം. അതുവരും ഈ സഭയിലെ ആളുകൾ മാത്രമല്ല, ഞങ്ങളൊക്കെ ഇതാദ്യം മുതൽ ആ പ്രദേശത്തുള്ള ചിപ്പി തൊഴിലാളികളുമായിട്ടും, പിന്നെ അതുപോലെ തന്നെ ഭീമാപള്ളി ഭാഗത്തുള്ള കമ്പവല തൊഴിലാളികളുമായിട്ടൊക്കെ ഞങ്ങൾ ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ കൂടെയൊക്കെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി അത് പരിഹരിച്ച് ഈ നടപടികൾ പൂർത്തിയാക്കുന്ന ഒരു സമീപനം ഉണ്ടായിത്തീർന്നാൽ ജനങ്ങൾക്ക് കൂടുതൽ സ്വീകാര്യത വരും. ക്ഷണിച്ചിട്ടില്ല. അല്ല, ഞാൻ പറഞ്ഞു ഇത് ഒരു പദ്ധതി പൂർത്തിയാക്കി സമൂഹത്തിൻ്റെ മുമ്പിൽ, സംസ്ഥാനത്തിൻ്റെ മുമ്പിൽ സമർപ്പിക്കുന്ന ഒരു അവസ്ഥയല്ല. ഇത് ഈ പദ്ധതിയുടെ 60% പൂർത്തിയാക്കി അതിൻ്റെ 1 ഇഞ്ച് കൂടെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൻ്റെ ഭാഗമായി ആകെ 4 ക്രെയിനുകൾ വരുന്നതാണ്. ക്രെയിനുകളല്ല പദ്ധതിയുടെ പൂർത്തീകരണവും കമ്മീഷനിങ്. അപ്പോൾ ഇതുപോലെ ധാരാളം 44 അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തണം എന്ന് ബിസിലിൻ്റെ തന്നെ ആദ്യത്തെ പദ്ധതി രേഖയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങളിലൊക്കെ, ഈ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങളും അത്തരം കാര്യങ്ങളിലൊക്കെ മുന്നോട്ട് പോയി തീർന്നാൽ ജനങ്ങളുടെ ഒരു പിൻബലവും പിന്തുണയും ഉണ്ടാകും. അങ്ങനെ ഒന്നും നടന്നിട്ടില്ല. അല്ല, ഈ ഘട്ടത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞു, ഈ ഘട്ടത്തിൽ ഈ പദ്ധതി അതിൻ്റെ പ്രവർത്തനക്ഷമമാകുന്നൊരവസ്ഥ വന്നിട്ടില്ല. അപ്പോൾ അതാണ് ജനങ്ങളുടെ ഇടയിലൊക്കെ തന്നെ, അടിസ്ഥാന സാധാരണ ജനങ്ങളുടെ ഇടയിലൊക്കെ ഒരുപാട് സംശയങ്ങളുണ്ട്. ഇതിൻ്റെ ഉദ്ദേശം എന്താണ്? ഇത് ഇങ്ങനെ തുടക്കത്തിൽ 2013 കാലഘട്ടത്തിലൊക്കെ ഈ പറഞ്ഞിരിക്കുന്ന പോലെ വിസൽ ദേശീയ പരിസ്ഥിതി മന്ത്രാലയത്തോടനുബന്ധിച്ച് ആവശ്യപ്പെട്ട പല രേഖകളും കൊടുത്തിട്ട് അനുമതി ചോദിച്ചിരുന്നു. ആ അനുമതിയിലൊക്കെ ഒരുപാട് കള്ളങ്ങളുണ്ട്. വസ്തുതകൾക്ക് നിരക്കാത്ത കാര്യങ്ങളൊക്കെ സമർപ്പിച്ചിട്ടാണ് അനുമതിയൊക്കെ മേടിച്ചത്.
അപ്പൊ അതുപോലെ ഒരു ഘട്ടത്തിൽ ഈ പറഞ്ഞിരിക്കുന്ന പോലെ ക്രെയിൻ വരുമ്പോൾ ഈ പൊതുജനങ്ങളുടെ മധ്യത്തിൽ ക്രെയിൻ വന്നു, അതുകൊണ്ട് ഈ കപ്പൽ പ്രവർത്തനക്ഷമമായി എന്ന് പറയുന്നത് തെറ്റിദ്ധരിപ്പിക്കുന്നതാണ്. അതിനോട് യോജിക്കാൻ സാധ്യമല്ല. ഇത് അല്ല, ഇതിനകത്ത് ക്ഷണത്തിന്റെ കാര്യമല്ല. ഇത് ഒരു പദ്ധതി പകുതി വഴിയിൽ കൊണ്ട് നിർത്തിയിട്ട് രണ്ട് ക്രെയിൻ വന്നപ്പോൾ വിളിക്കുന്നു എന്നൊക്കെ പറയുന്നത് തന്നെ അതിനകത്ത് ഒരു പൊക്കമറ സൃഷ്ടിക്കുന്ന ഒരു സ്ഥിതിയുണ്ട്. പൊതുജനങ്ങളെ പറ്റിക്കുകയാണ്. അല്ല, സഭയ്ക്ക് മുഖ്യ ബഹുമാന്യനായ മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ ഏഴ് കാര്യങ്ങൾ സംബന്ധിച്ച് വളരെ കൃത്യമായി ഞങ്ങൾക്ക് മറുപടി തന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും അത്തരം കാര്യങ്ങൾ നടപ്പിലാക്കണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം. അതിനകത്ത് ഈ പറഞ്ഞിരിക്കുന്ന ഞങ്ങളിതിനകത്ത് കൂടുതൽ ശക്തമായി സമ്മർദ്ദമായിട്ട് പോകാത്തത് മുതലപ്പുഴയിൽ നിങ്ങൾ കണ്ട് കാണും. മുതലപ്പുഴയിൽ ഞങ്ങളവിടെ മരണം സംഭവിച്ച് മരണത്തിൻ്റെ ഒരു വളരെ ദുരന്തമായ ഒരു അവസ്ഥയിൽ നിൽക്കുന്ന കുടുംബങ്ങളെയൊക്കെ സന്ദർശിക്കാൻ പോയി തീർന്നപ്പോൾ നമുക്കൊക്കെ ലഭിച്ച പ്രതികരണങ്ങളൊക്കെ മനസ്സിലാകും. അതുകൊണ്ട് അതല്ല വിഷയം. എനിക്ക് തോന്നുന്നു കേരളത്തിലെ പൊതുസമൂഹമൊക്കെ വസ്തുതകൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരു ഈ പറഞ്ഞിരിക്കുന്ന 15-ാം തീയതി 3 ക്രെയിൻ വരുമ്പോൾ, ക്രെയിൻ ഇപ്പോൾ ഇന്നലെ പറഞ്ഞിരിക്കുന്നു ക്രെയിനായി ഈ പറഞ്ഞിരിക്കുന്ന മാർജിനോട് അടുത്ത് വന്നിരിക്കുകയാണ്. കാലാവസ്ഥ നമുക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് വീണ്ടും ഒരു പഠനം വന്നിരിക്കുകയാണ്. രാജ്യത്തിൻ്റെ പശ്ചിമതീരം എന്ന് പറഞ്ഞാൽ അറബിക്കടലൊക്കെ വലിയ സൈക്ലോൺ പ്രോണായിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ എങ്ങനെ പരിഹരിക്കും? അത്തരം കാര്യങ്ങളിലൊക്കെ കൃത്യമായ നടപടികളുണ്ടാകും. അല്ലെങ്കിൽ മറ്റൊരു പ്രളയത്തിലേക്കും മറ്റൊരു ദുരന്തത്തിലേക്കും നമ്മുടെ നാട്ടിലെ പൊതുജനങ്ങൾ എത്തിപ്പെടുന്നൊരവസ്ഥ ഉണ്ടാകും. അല്ല, ഇതിനകത്ത് ഈ പറഞ്ഞിരിക്കുന്ന ക്രെയിനുകൾ ഓർഡർ ചെയ്തു, ക്രെയിനുകൾ ഇവിടെ വരുന്നു, അത്രയേ ഉള്ളൂ. അല്ലാതെ ഈ ക്രെയിൻ വന്നു തീർന്നത് കൊണ്ട് ഒരു പാർഷ്യൽ ഫങ്ഷനിങ് പോലും, ഭാഗികമായ പ്രവർത്തനം പോലും നടക്കുന്നില്ല. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ നമുക്ക് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ സാമ്പത്തിക സ്ഥിതി അറിയാം. നിങ്ങളുൾപ്പെടെ സാധാരണക്കാരൊക്കെ ദിവസവും ഈ പറഞ്ഞിരിക്കുന്ന AI ക്യാമറ എന്നൊക്കെ പറഞ്ഞും മറ്റു പല രീതിയിലും യഥാർത്ഥത്തിൽ അടിസ്ഥാന തൊഴിലാളി വിഭാഗങ്ങളൊക്കെ വളരെ ആശങ്കയിലാണ്. ഈ ദിവസം നിങ്ങൾ പത്രത്തിൽ വായിച്ചിട്ടുണ്ടാകും, ട്രാൻസ്പോർട്ടിൽ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ അന്തസ്സായ ട്രാൻസ്പോർട്ടിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് പകരം എവിടെ ജോലി കൊടുക്കാന്ന് പറഞ്ഞിരിക്കുന്നത്? കള്ള് ഷോപ്പുകളിൽ, ബാറിൽ. അയ്യോ, ഇത്രയും ദയനീയമായ ഒരു കേരളം പോലുള്ള ലിറ്ററേറ്റ് സംസ്ഥാനത്തിൻ്റെ ഒരവസ്ഥ വരാമോ? എൻ്റെയൊക്കെ ആശങ്ക ഇതാണ്. കേരളം, ഇത്രയും സാക്ഷരവും വിദ്യാസമ്പന്നവുമായ കേരളം വരുന്ന ആളുകളിൽ ശ്രീലങ്ക പോലെ മുങ്ങിപ്പോകും എന്നുള്ളൊരു ഭയമാണ് നമ്മുടെ സാമ്പത്തിക അവസ്ഥ. അപ്പോൾ ഇന്ന് അങ്ങനെ ഒരു ആഘോഷത്തിൻ്റെ ഒരു ആവശ്യമില്ല. അല്ല, മത്സ്യത്തൊഴിലാളികൾക്ക് വളരെ ആശങ്കയിലാണ്. മത്സ്യത്തൊഴിലാളികളുടെ ഇടയിൽ വളരെ ആശങ്കയിലാണ്. ഞങ്ങൾ ഈ പോർട്ടുമായി ബന്ധപ്പെട്ടൊരു ജനകീയ പഠന കമ്മിറ്റി ചില പഠനങ്ങൾ നടത്തി. അതിനകത്ത് ഞങ്ങൾ പൊഴിയൂർ മുതൽ അടിമലത്തുറ വരെയുള്ള ആ ഗ്രാമങ്ങളിലുള്ള മത്സ്യത്തൊഴിലാളികളുടെ വിവരങ്ങൾ ശേഖരിച്ചു. 30,000-ത്തിലേറെ തൊഴിലാളികൾക്ക് അവരുടെ തൊഴിൽ നഷ്ടപ്പെടുമെന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ അവരുടെ ജീവിതം വഴിമുട്ടാൻ പോവുകയാണ്. അവർ എങ്ങോട്ട് പോകണം എന്നറിയാത്തൊരു സാഹചര്യത്തിൽ. അതുകൊണ്ട് ഈ ക്രെയിൻ വന്നു തീർന്നാൽ കാര്യം. ഫാദർ യൂജിൻ പെരേര, ലത്തീൻ അതിരൂപത വികാരി ജനറൽ ശ്രീ യൂജിൻ പെരേരയാണ് വീണ്ടും വിഴിഞ്ഞം പോർട്ടിനെതിരായി രംഗത്തെത്തുന്നത്. വിഴിഞ്ഞം പോർട്ടിലെ ആദ്യ കപ്പലെത്തിയത് കണ്ണിൽ പൊടിയിടാനുള്ള നടപടികളാണ്.